ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മോമസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ അസ്മ ഹിലാൽ. ഇന്ന് രണ്ട് കേക്ക് ഡെക്കറേഷൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. തുടക്കക്കാർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡെക്കറേഷനാണ്. അപ്പോൾ ഒന്ന് കണ്ടുനോക്കിയാലോ. കേക്കിൻ്റെ സ്പോഞ്ച് തയ്യാറാക്കുന്ന വീഡിയോ ഒക്കെ ഇതിന് മുന്നത്തെ എൻ്റെ 10-15 വീഡിയോസിലേലും കാണിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇതിൽ ഡെക്കറേഷൻ മാത്രം കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഫസ്റ്റ് ലെയർ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പും വിപ്പിംഗ് ക്രീമും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കാരമൽ സോസ് കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കേക്കൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം നെറി നെറിയായിട്ടുള്ള സ്ക്രേപ്പർ ഉപയോഗിച്ചിട്ട് ഒന്നിങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ റോസെറ്റ് വരച്ച് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് സ്റ്റാർ നോസിലായിട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോന്നിങ്ങനെ വരച്ച് കൊടുക്കാം. ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമാണ് പൂക്കൾ വരച്ച് കൊടുക്കുന്നുള്ളൂ. ഒരു സൈഡ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ഇടുകയാണ് പേരൊക്കെ എഴുതാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു വൈറ്റും പീച്ചി കളറും കോമ്പിനേഷനിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി വിപ്പിംഗ് ക്രീമിൽ ഒരു 2 തുള്ളി റെഡ് ഫുഡ് കളർ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് സ്റ്റാർ നോസിൽ തന്നെ കുറച്ചുകൂടി അടുപ്പിച്ചിട്ടുള്ളത് വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ഗ്യാപ്പുള്ളിടത്തൊക്കെ ഇതുപോലെ പീച്ചി കളർ വെച്ചിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ പീച്ചി കളർ ഉപയോഗിച്ചിട്ട് താഴത്ത് ബോർഡറും വരച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡെക്കറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലൂടെയും ഇതേപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേ സെയിം നോസിലുകൾ ഉപയോഗിച്ചിട്ട് മറ്റൊരു കേക്കിൽ വേറൊരു രീതിയിലൂടെയും ഡെക്കറേറ്റ് ചെയ്ത് കാണിക്കാം. കേക്കൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം ലീഫ് നോസിൽ ഉപയോഗിച്ചിട്ട്, അതായത് ലീഫൊക്കെ വരക്കുന്ന നോസിൽ ഉപയോഗിച്ചിട്ട് ഒരു ബോർഡർ പോലെ വരച്ചു കൊടുക്കാം. ബോർഡറല്ല, കേക്കിൻ്റെ ചുറ്റിലും ഇതുപോലെ താഴ്ന്ന മേലോട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുകയാണ്. കേക്കിൻ്റെ ചുറ്റിലും ലീഫ് നോസിലായിട്ട് ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കേക്കുമ്മേ വൈറ്റും പിന്നെ ഗ്രേ കളറും പീച്ച് കളറും കോമ്പിനേഷനിലാണ് കൊടുക്കുന്നത്. അപ്പോൾ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് ഗ്രേ കളർ മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ പോലെ തന്നെ സ്റ്റാർ നോസിൽ വെച്ചിട്ട് റോസെറ്റ് വരച്ച് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഷുഗർ ബോൾസ് കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് ഡെക്കറേഷനാണ് ഇവിടെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ ഡെക്കറേഷൻ വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. താങ്ക് യു.